ഫുഡ്സ് ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ചിക്കൻ ഉപയോഗിച്ച് ഒരു ഡിഷ് തയ്യാറാക്കാം. പാന് ചൂടായതിന് ശേഷം 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത്, 2 വറ്റൽമുളക്, 1 സവാള, കുറച്ച് കറിവേപ്പില എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ തേങ്ങ മൂപ്പിച്ചെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. 2 തക്കാളി ചൂടുവെള്ളത്തിൽ 5 മിനിറ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ് അരച്ചെടുക്കാം. തേങ്ങ മൂപ്പിച്ചെടുത്ത അതേ എണ്ണയിൽ തന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും, ഇഞ്ചിയും, 1/2 ടീസ്പൂൺ വലിയ ജീരകവും മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. നെയ്യിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്. ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം 15 മിനിറ്റ് നേരം അടച്ചു വെക്കാം. 15 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കാം. ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നേരത്തെ മൂപ്പിച്ചെടുത്ത തേങ്ങ ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ സ്പൈസിയായ കോക്കനട്ട് ചിക്കൻ ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ.